ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവലും ഓട്സും ബനാനയും കൂടിയിട്ടുള്ള ഒരു പാൻകേക്ക് ആണ്. അതിന് വേണ്ടിയിട്ട് അവലെടുക്കുക 2 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ഓട്സ്, 2 ഏലക്ക, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് പാല് വേണം ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു പഴം അത് സ്മാഷ് ചെയ്തെടുത്തത്. പിന്നെ ഇതൊക്കെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. ആദ്യം ചെയ്യേണ്ടത് അവലും ഓട്സും റോസ്റ്റ് ചെയ്തെടുക്കും. ഇവിടെ ഞാനൊരു ഫ്രൈങ് പാൻ എടുത്തിട്ട് ഇത് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവലും ഓട്സും ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിനകത്തോട്ട് മാറ്റും. പരമാവധി റോസ്റ്റ് ചെയ്യണം, കരിഞ്ഞു പോകാണ്ട് നോക്കുക. നന്നായി റോസ്റ്റ് ആയി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഒരു ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാക്സിമം ഇത് ശരിക്കും കൂളാവണം. കംപ്ലീറ്റ് ആയിട്ട് കൂളായ ശേഷം മാത്രമേ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഞാൻ സിമ്മിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്, നമുക്ക് ഓഫ് ആക്കാൻ പറ്റും. പിന്നെ ഇത് റോസ്റ്റ് ആയില്ലേ നമുക്ക് ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇത് കയ്യിലെടുക്കുക, എന്നിട്ട് ഇതൊന്ന് പൊടിച്ചു നോക്കാം. ശരിക്കും പൊടിയും ഇതെങ്ങനെ പൊടിയും. നമുക്ക് കൂളായ ശേഷം പൊടിച്ചിടും. അവലും ഓട്സും കൂടിയിട്ടുള്ള മിക്സ് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഫൈൻ പൗഡർ ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ പാലൊഴിക്കണം. പിന്നെ പഴം സ്മാഷ് ചെയ്തത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഇവിടെ ഞാൻ പഞ്ചസാരയും ആ ഏലക്കയും 2 ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ആദ്യം കുറച്ച് ആഡ് ചെയ്യാം, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പാലിൻ്റെ അളവും ഞാനിവിടെ എടുത്തിരിക്കുന്നത് പശുവിൻ്റെ പാലാണ്. ഇതിനകത്തോട്ട് കുറച്ചും കൂടെ പാലിൻ്റെ ആവശ്യം, അത് ആഡ് ചെയ്യാം. തിളപ്പിച്ച് വെച്ച് പാൽ ആഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കും. ഏകദേശം ഒരു പാൻ കേക്കിൻ്റെ കൺസിസ്റ്റൻസിന് അവിടെ എത്തുമ്പോൾ നിർത്താം. കുറച്ചും കൂടെ ആഡ് ചെയ്യാം. ഏകദേശം ഞാനിപ്പോൾ ഇത് 4ാമത്തെ ടേബിൾ സ്പൂൺ ആണ്. അഥവാ പാല് വേണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്താലും മതി. കുറച്ചും കൂടി ടേസ്റ്റ് കൂടും പാൽ ആഡ് ചെയ്യുന്നത് മാത്രം. ഒരു 5.5 ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം മതിയോ? ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മതിയോ? പിന്നെ ആദ്യം മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ഹണി വേണമെങ്കിൽ ആഡ് ചെയ്യാം. വളരെ കുറച്ച്. ആ ഹണീൻ്റെ ഒരു ടേസ്റ്റും നമുക്കിതിൽ കിട്ടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഏലക്കാൻ്റെ ഫ്ലേവർ കുറച്ചുകൂടെ ആഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്കിനി ആ ഫ്രൈങ് പാനിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഫ്രൈങ് പാൻ ചൂടാക്കി ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഓരോ ഫ്രൈങ് പാനും ആക്കിയെടുക്കാം. ഇത് കുട്ടികൾക്ക് അധികം കഴിക്കാൻ പറ്റില്ല, കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു 3-4 ചെറുത് ആക്കി കഴിഞ്ഞാൽ ഒരു 4 ആവും. ഇതുപോലെ വലുതാക്കി കഴിഞ്ഞാൽ 3. ആ ഒരു ബാറ്ററാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി സിമ്മിലിടണം. ഇത് സിമ്മിലിട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് നെയ്യ് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ആ ഓട്സിന്റെ ഒരു റോ ടേസ്റ്റ് നമുക്ക് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാറിക്കിട്ടും. സിമ്മിൽ വെക്കണം. ഇതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് സമയം എടുക്കും. നോക്കാം, നമുക്കിതൊന്ന് തിരിച്ചിടാൻ പറ്റുന്നില്ല നോക്കാം. പഴം ചേർത്തുകൊണ്ട് കുറച്ച് നല്ല സോഫ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് പെട്ടെന്ന് ഫോർക്കൊക്കെ വെച്ചിട്ട് കഴിക്കാനും പറ്റും. നമ്മുടെ പാൻകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓട്സും അവലും കൂട്ടിയിട്ടുള്ള പാൻകേക്കാണിത്. സുഖമായിട്ട് കുട്ടികൾ കഴിച്ചോളും. ഒരു 4 മണി പലഹാരമായിട്ടോ ഒരു 11:30ക്ക് നമ്മളൊരു മിഡ് മീൽ സ്നാക്ക് കൊടുക്കില്ലേ, അത് ആയിട്ടോ എന്തായിട്ടും കൊടുക്കാം, കുഴപ്പമില്ല. കുറച്ച് ഹെവിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം.